Hi friends, welcome back to Zaira's Easy Cooking. ഇന്നത്തെ റെസിപ്പി നല്ല നാടൻ ഫിഷ് മസാലേൻ്റെ റെസിപ്പിയാണ്. ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു ഫിഷ് മസാലേൻ്റെ റെസിപ്പിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 3 പീസ് അൽക്കൂറേൻ്റെ ഫിഷാണ് ഞാനിവിടെ എടുത്തത്. നിങ്ങൾക്ക് ഏത് ഫിഷും യൂസ് ചെയ്യാം. ഇത് കിങ് ഫിഷാണ് ഞാനിവിടെ എടുത്തത്. ഫിഷ് മാരിനേറ്റ് ചെയ്യേണ്ട മസാല തയ്യാറാക്കാം. ഒരു ബൗളിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി. നമ്മൾ എരിവിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇപ്പം കൂടുതലായിട്ട് മസാല ഒന്നും ചേർക്കുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ഇതിവിടെ ഇപ്പം നല്ല പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മീനിലേക്ക് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. മീനിലേക്ക് നല്ലോണം മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു 10-15 മിനിറ്റ് ഈ മസാല മീനിലേക്ക് പിടിക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു പാൻ ചൂടായാൽ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ആഡ് ചെയ്യാം. വെളിച്ചെണ്ണ ചൂടായാൽ ഇതിലേക്ക് മീൻ വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തതാണ് കുറച്ചും കൂടി നല്ലത്. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ സാധാരണ മീൻ ഫ്രൈ ചെയ്യുന്ന പോലെ കുറേ ടൈം ഇട്ടൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 2 മിനിറ്റ് ഒരു സൈഡ് കുക്കായാൽ ഇത് തിരിച്ചിട്ടിട്ട് നമുക്കിത് മറ്റേ സൈഡും കൂടി കുക്ക് ചെയ്തെടുക്കാം. മീൻ അധികം കുക്ക് ചെയ്തെടുക്കുന്നില്ല, കാരണം നമ്മളിത് മസാലയിൽ ഇട്ടിട്ടും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. മീൻ ഇവിടെ ഇപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. വേറൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഞാൻ കുറച്ച് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഒലിവയും 3 വലിയ സവാള കട്ട് ചെയ്തും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സവാള ഒന്ന് വാടി വരുന്നവരെ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇതും വെള്ളം ചേർക്കാതെ നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇത് നല്ലൊരു പേസ്റ്റ് പോലെ ഒന്ന് അടിച്ചെടുക്കാം. അരച്ചെടുത്ത് തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിന് തക്കാളിൻ്റെ പച്ചമണം മാറുന്നവരെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളിന് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. മസാലപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കാണ് പുളി ചേർത്ത് കൊടുക്കുക. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് പുളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതൊക്കെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക്
വേണമെങ്കിൽ ഇത് അടച്ചു വെച്ചിട്ടും കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി നേരത്തെ ഫ്രൈ ചെയ്ത മീൻ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. മീനൊക്കെ ഒന്ന് വെന്ത് വരുന്ന വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റിനുള്ളിൽ ഇത് കുക്കായി കിട്ടും. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അടച്ചു വെച്ചിട്ടും കുക്ക് ചെയ്തെടുക്കാം. മീനൊക്കെ പൊടിഞ്ഞു പോകാതെ ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇവിടെ ഇപ്പം മീൻ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇതിപ്പം തന്നെ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ്. നമ്മൾ കുറച്ച് ടൈം വെച്ചിട്ട് ഈ മസാല കഴിക്കുമ്പോൾ അത്രയ്ക്കും നല്ലൊരു ടേസ്റ്റാണ്. ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫിഷ് മസാലേൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്നെ അറിയിക്കണം. എൻ്റെ ചാനൽ ഇഷ്ടമായാൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.